കാരണം എന്താ നിങ്ങൾക്കറിയുമോ? മഴവല്ലാതെ തിമിർത്ത് പെയ്യുമ്പോ മേഘജാലകങ്ങളിൽ നിന്നാണല്ലോ മഴത്തുള്ളി ഭൂമിയിലേക്ക് വരിക. ഈ ഭൂമിയിൽ നിന്ന് ഏറ്റവും അടുത്ത് കാണുന്ന മേഘപാളി 10,000 കോടി കിലോമീറ്റർ മുകളിലാ. 10,000 കിലോമീറ്റർ മുകളിലാണ് ആദ്യത്തെ മേഘപാളി നിലനിൽക്കുന്നത്. ആദ്യത്തെ മേഘപാളിയിൽ നിന്ന് ജലത്തുള്ളി മഴയായിട്ട് താഴോട്ട് വീഴുമ്പോ 10,000 കിലോമീറ്റർ മുകളിൽ നിൽക്കുന്ന ആദ്യ മേഘപാളിയിൽ നിന്നും മഴത്തുള്ളി താഴോട്ട് വീഴാൻ തുടങ്ങുമ്പോ ഒരു മഴത്തുള്ളി ഭൂമിയിലേക്ക് വരുന്ന വേഗത എന്താണെന്നറിയോ? ഒരൊറ്റ മിനിറ്റ് കൊണ്ട് 980 കിലോമീറ്റർ സ്പീഡിലാ. ഒരൊറ്റ മിനിറ്റ് കൊണ്ട് 980 കിലോമീറ്റർ സ്പീഡിലാണ് മേഘപാളിയിൽ നിന്ന് മഴത്തുള്ളി വിടുമ്പോൾ ആദ്യം വരുന്നത്. ആ മേഘത്തുള്ളി മഴത്തുള്ളി അതേ വേഗതയിൽ താഴോട്ട് വന്നാൽ താഴെ നിൽക്കുന്ന മനുഷ്യന്റെ തലയിലെങ്ങാനും ഒരു മിനിറ്റിൽ 980 കിലോമീറ്റർ സ്പീഡിൽ പാഞ്ഞു വരുന്ന മഴത്തുള്ളി എങ്ങാനും നമ്മുടെ തലയിൽ വീണാൽ തലയോട് ചിതറിത്തെറിച്ചു പോകുമെന്ന ശാസ്ത്രം പറയുക. അല്ലാഹുവേ കരുണാമയനെ, നിന്റെ കരുണ തിരിച്ചറിയാൻ ഞങ്ങളുടെ കണ്ണ് വിടർന്നില്ലല്ലോ, ഞങ്ങളുടെ കണ്ണ് നോക്കിയില്ലല്ലോ, ഞങ്ങളെ നീ ശപിക്കല്ലേ അല്ലാ. മഴ പെയ്യിപ്പിക്കുന്ന തമ്പുരാൻ 10,000 കിലോമീറ്റർ മുകളിൽ നിന്ന് വരുന്ന ആദ്യത്തെ മഴത്തുള്ളി ഒരു മിനിറ്റിൽ 980 കിലോമീറ്റർ സ്പീഡിൽ വരുമ്പോ ആ മഴത്തുള്ളി ഇങ്ങനെ അതിശക്തമായി പാഞ്ഞു വരികയാ. പക്ഷേ അവന്റെ അടിമകൾ താമസിക്കുന്ന, ഞാനും നിങ്ങളും താമസിക്കുന്ന ഭൂമിയുടെ 1 കിലോമീറ്റർ മുകളിൽ വരുമ്പോ ഒരു മിനിറ്റിൽ 980 കിലോമീറ്റർ സ്പീഡിൽ വരുന്ന മഴത്തുള്ളിയുടെ വേഗത പടച്ച തമ്പുരാൻ ഒരു മിനിറ്റിൽ വെറും 7 കിലോമീറ്ററായി കുറയ്ക്കുകയാ. 979 കിലോമീറ്റർ വരെ ഒരു മിനിറ്റിൽ 980 കിലോമീറ്റർ സ്പീഡിലാ വരിക. എന്റെയും നിങ്ങളുടെയും തലയുടെ മുകളിലെത്തുമ്പോ 1 കിലോമീറ്റർ മുകളിലെത്തുമ്പോ എന്റെ അടിമ നടന്നു പോവുകയാണ്. അവന്റെ തലയിലേക്ക് വീടരുത്, മഴത്തുള്ളിയെ വേഗത കുറയ്ക്കുക. ഒരു മിനിറ്റിൽ 7 കിലോമീറ്ററായി കുറയ്ക്കുകയാണ്. ആ മഴത്തുള്ളിയാണ് നമ്മുടെ തലയിൽ